ദി ഗ്രേറ്റ് ലെജൻഡ് ബ്രൂസ് ലീ ഒരു മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ച ഒരു വളരെ പ്രസിദ്ധമായ ഒരു വാക്കാണിത്. 10,000 ടെക്നിക്കുകൾ പഠിച്ച ഒരു വ്യക്തിയെ എനിക്ക് ഭയമില്ല, പക്ഷെ ഒരു ടെക്നിക്ക് 10,000 തവണ പ്രാക്ടീസ് ചെയ്ത ഒരാളെ എനിക്ക് ഭയമാണ്. മൈ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക എന്നതിലുപരി ഒരു കാര്യത്തിൽ മാസ്റ്റർ ആവുക എന്നാണ് ഏറ്റവും പ്രധാനം. ദി ഡീപ്പ് വർക്ക് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട് ഹെഡ്ജ്ഹോഗ് പ്രിൻസിപ്പിൾ. ഒരു കുറുക്കന് 18 അടവുകൾ അറിയാം, പക്ഷെ ഒരു മുള്ളപ്പന്നിക്ക് ഒരു ടെക്നിക്കേ അറിയുള്ളൂ. ആ ഒരു ടെക്നിക്കിൽ മാസ്റ്റർ ആയതുകൊണ്ട് ഒരു കുറുക്കനും ഒരു മുള്ളപ്പന്നിയെയും പിടിക്കാൻ കഴിയില്ല എന്ന്. മൈ ഡിയർ ഫ്രണ്ട്സ്, മാസ്റ്റർ ആവുക നിങ്ങളുടെ സ്കിൽ.